ഹായ് ഓൾ, എഡ്യൂസോഫ്റ്റ് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി 2023 അധ്യയന വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ക്യാറ്റ് കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എക്സാം രജിസ്ട്രേഷൻ ആരംഭിക്കുകയാണ്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇപ്പോഴും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകൾക്ക് ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ശ്രദ്ധിക്കാം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് നടത്തുന്ന 2023 അധ്യയന വർഷത്തെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഡിഗ്രി PG കോഴ്സുകളിലേക്ക് പിഴയില്ലാതെ ഫെബ്രുവരി 26 വരെയും പിഴയോടുകൂടി മാർച്ച് 6 വരെയും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നു മുതലാണ് ക്യാറ്റ് എക്സാം രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഡിഗ്രി PG കോഴ്സുകളിലേക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ സാധിക്കും. ഫെബ്രുവരി 26 വരെ ആപ്ലിക്കേഷൻ സമർപ്പിക്കാം. മാർച്ച് 6 വരെ പിഴയോടുകൂടി അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏപ്രിൽ മാസം 29, 30 കൂടാതെ മെയ് 1 തീയതിയിൽ നടത്തുന്ന എൻട്രൻസ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അഡ്മിഷൻ. കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ നൽകിയിരുന്നു. ഇത്തവണയും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ നൽകാനുള്ള വെബ്സൈറ്റ് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതാണ്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.